ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു യുവർ ഫാമിലി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, അപ്പോ കൊറേ നാൾക്ക് ശേഷം ഒരു 10-20 ദിവസം ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ? 20 കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും. 20 കഴിഞ്ഞ്, അപ്പോ എത്രയെങ്കിലും ആവട്ടെ, എത്രയും ദിവസം കഴിഞ്ഞ് ഞങ്ങള് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് നമുക്ക് വീഡിയോ കാണാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്ന് സെറ്റായത്. ഇപ്പൊ ഇത്രയും ദിവസം ഞാനും ഇവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ജെസ്സി ജെസ്സിയുടെ വീട്ടിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലെടുക്കാൻ പറ്റിയില്ല. അപ്പോ ഇപ്പൊ കൊറോണ എല്ലാം മാറി, സുഖം എല്ലാവരും, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ എന്ന് ഞങ്ങള് വിശ്വസിക്കുന്നു. പിന്നെ എന്താ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങൾ എല്ലാവരും കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ കുറെ ദിവസത്തിന് ശേഷം വന്നേക്കണതാണ് ഞങ്ങള്. അപ്പൊ ഇത് ചിലവരൊക്കെ ചോദിച്ചു, നിങ്ങൾ പൂട്ടി പോയാ, എന്തെങ്കിലും നിർത്തിപ്പോയോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മൾ നിർത്തിപ്പോയിട്ടൊന്നുമില്ല, നമ്മള് വീണ്ടും വീണ്ടും വരും. നമ്മള് എന്നിട്ട് പോയതിനേക്കാളും തിരിച്ച് നല്ല വലിയ ഫുൾ പവറിലായിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പൊ ചലഞ്ചുമായിട്ടും ഗെയിമായിട്ടും ട്രാവലായിട്ടും ഫുഡായിട്ടും ഞങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. ഇനി മുതൽ നമ്മുടെ വീഡിയോസ് ഒന്നരാടമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോ കാരണം നമ്മുടെ വീഡിയോ ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ കാണാൻ, ആളുകൾക്ക് കാണാനുള്ള ഒരു ടൈം കൊടുക്കണമല്ലോ നമ്മള്. അതുകൊണ്ട് നമ്മള് ഒന്നരാടമായിരിക്കും ഇടുന്നത്. കാണോ എന്ന് നമുക്ക് അറിയാൻ പാടില്ല, എന്നാലും കാണണം എന്നുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒന്നരാടാക്കിയേക്കുന്നതാണ്. പിന്നെ ഇനി കൊറോണയുടെ വിശേഷങ്ങളെല്ലാം ജെസ്സി പറയണതായിരിക്കും. ജെസ്സിയുടെ വിശേഷങ്ങൾ ജെസ്സി പറയണ്ടേ? അപ്പൊ എന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടുന്ന് പനിയായിട്ടാണ് എന്റെ വീട്ടിലേക്ക് പോയത്. പിറ്റേന്നാണ് വിളിച്ചു പറയുന്നത് ഇവിടെ വാപ്പാക്ക് പോസിറ്റീവ് ആയിരുന്നു. ഞാൻ ആകെ 4 ദിവസത്തേക്കാണ് പോയത്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാനൊന്നും കരുതിയിട്ടൊന്നും ഉണ്ടായില്ല, 4 ദിവസത്തേക്കാണ് പോയത്. പനിയായതുകൊണ്ട് പോയതാണ്. ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് അവിടെ നിന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാണ്. പക്ഷെ അന്ന് രാത്രി തന്നെ ഞാൻ പോയിട്ട് ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. ആ, എനിക്ക് ഒട്ടും പറ്റണ്ടായില്ല, ഭയങ്കര പനിയും നടുവേദന. 10:30 ഞാൻ കണ്ടായപ്പോ ഹോസ്പിറ്റലിൽ പോയി. പിറ്റേ ദിവസമാണ് എനിക്ക് പനി വന്നത്. പനി ഉണ്ടായില്ല, എനിക്ക് പനി ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഉച്ചക്കാണ് എനിക്ക് പനി വന്നത്. പിന്നെ വൈകിട്ട് ഞാൻ വാപ്പാക്ക് പോസിറ്റീവ് ആണെന്ന് വിളിച്ചു പറയണം. ഞാൻ പെട്ടുപോയി എന്റെ വീട്ടില്. പിന്നെ എനിക്ക് പനി മാറി കഴിഞ്ഞപ്പോ വീട്ടിലെല്ലാവർക്കും പനിയായി. അങ്ങനെ തുടരെ തുടരെ പനികൾ നടന്നു. പക്ഷേ ജസീറായിൽ നിന്നാണ് കൊറോണ എല്ലാവർക്കും കഴിക്കണത്. കാരണം ജസീറയുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോണ്ടാണ് എനിക്ക് പനി വന്നത്. സത്യം, അതിനുമ്പോ എനിക്ക് പനി ഉണ്ടായില്ല കേട്ടാ. കാരണം ഇവൾക്ക് കൊറോണ ആയിരുന്നു, പക്ഷെ ടെസ്റ്റ് ചെയ്തില്ല. എന്നാലും ഇവള് 20 ദിവസം അവിടെ വീട്ടിലിരുന്ന് വീട്ടിലിരുന്നിട്ടാണ് എന്തായാലും ഇറങ്ങിയേക്കുന്നത്. ഇപ്പോഴാണ് നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഉള്ളു. ഇതൊരു ചെറിയ വീഡിയോ ആണ്, നമ്മള് പുതുതായിട്ട് നമ്മൾ രണ്ടാമത് ഒന്നും കൂടി തുടങ്ങിയ രീതിയിലുള്ള ഒരു ഇൻട്രോ പോലത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. കാരണം കുറെ ദിവസമായില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും എന്തായാലും മറക്കാണ്ടിരിക്കുക, മറക്കൂല. കാരണം ഞാൻ ഷോർട്സ് എടുക്കണമെന്നുണ്ടായിരുന്നു. നമ്മളിരുന്ന ദിയാമോളുടെയും ഹൈദൂടെ ഒക്കെ വെച്ചും പിന്നെ ഞങ്ങളുടെ ഒക്കെ വെച്ചിട്ടുള്ള കുറച്ച് ഷോർട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതൊക്കെ ഇടയ്ക്ക് എടുക്കുക ഇടാറുണ്ടായിരുന്നു. കാണണം, നിങ്ങൾ പോയി കാണണം. പിന്നെ സ്പെഷ്യൽ ഒരു വീഡിയോ വരുന്നുണ്ട്, കുറച്ച് ദിവസം കഴിയും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും സംഭവം വീഡിയോ എന്തായാലും വരും. ഒരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോഴേക്കും ഒരു സ്പെഷ്യൽ വീഡിയോ വരും. പാർട്ട് പാർട്ടായിരിക്കും അത് വരുന്നത്. അതെന്തായാലും ആ സമയം ആകുമ്പോൾ എന്തായാലും ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ജെസ്സിയുടെ ഫുഡും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാം വീണ്ടും വീണ്ടും നമുക്ക് ഇനി ആദ്യം മുതലേ തുടങ്ങിയിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. കാരണം നമുക്ക് എല്ലാം നിർത്തി വെച്ചെല്ലാം ചെറിയൊരു ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ആൾക്ക്. കൊറേ ദിവസമായല്ല ഇപ്പൊ വീഡിയോയുടെ മുമ്പിൽ വന്നിട്ട്. അപ്പോ എന്തായാലും വീണ്ടും ചലഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് സാക്കി ജെസ്സിയുടെ വ്ളോഗ്സ് എന്തായാലും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോ എന്താ, ഞങ്ങൾ നിർത്തിയിട്ടൊന്നുമില്ല പരിപാടി. എല്ലാവരും കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കണ കൂടി ക്ലിക്ക് ചെയ്യുക. എല്ലാവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ വരുന്നവരെ സ്റ്റേ ട്യൂൺ. ടാറ്റ.